എറണാകുളത്ത് മിനി പിൻച്ചറിന്റെ സ്റ്റാർട്ട് സർവീസ് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന ഈ നമ്പറിലേക്ക് വിളിച്ചോ. എറണാകുളത്ത് നമുക്ക് നല്ലൊരു ക്വാളിറ്റി ചാമ്പ്യൻ ലൈനിൽ വരുന്ന നമുക്ക് മെയിൽ സ്റ്റഡിങ്ങിന് ഇപ്പോൾ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ റിസൾട്ടൊക്കെ പ്രൂവൺ ആണ്. ഓക്കെ, എൻ്റെ സ്വന്തം മെയിലാണ്. ഓക്കെ, അപ്പോൾ എറണാകുളത്ത് ഇനിയിപ്പോൾ നിങ്ങൾ മിനിപ്പിൻ്റെ സ്റ്റഡിങ്ങിനെ നോക്കി നിങ്ങൾ അതിന് ബുദ്ധിമുട്ടുണ്ട. അപ്പോൾ നേരെ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിപ്പോൾ വിത്ത് സർട്ടിഫിക്കറ്റ് ആണ്, KCI ചാമ്പ്യൻ ലൈനേജ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ പപ്പയ്ക്ക് KCI ഇല്ല, പ്രശ്നമില്ല, നമുക്കെല്ലാം ചെയ്തു തരാമെന്നാണ്. ഓക്കെ, അപ്പോൾ KCI എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ട, ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫീമെയിൽ ഹീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് നേരെ എന്നെ വിളിക്കരുത്. ഹോസ്പിറ്റലിൽ അതേ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ഡോക്ടറെ അടുത്ത് ചോദിക്കുക പിന്നെ കറക്റ്റ് എപ്പോഴാണ് ക്രോസിംഗ് ടൈം എന്ന് വെച്ചാൽ ആ സമയത്ത് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ആവുമ്പോൾ തന്നെ എന്നെ വിളിച്ചോ. അപ്പോഴത്തേക്ക് ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഡിവോമിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരാൻ വേണ്ടി. ഓക്കെ, അപ്പം നമ്മുടെ മിനി പിഞ്ചറിനെ സ്റ്റഡിങ് ചെയ്യാൻ ആവശ്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന ഈ നമ്പറിലേക്ക് വിളിച്ചോ. ഓക്കെ, ബൈ ബൈ.